നമസ്കാരം ഫീച്ചർ മലയാളം യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം इन वीडियो नाम डिस्को सूपर फिनिशिंग ऑपरेशन आय ह�हॉर्निंग टॉपिक अब कई वीडियोस ना लैपिंग डिस्कसा लैपिंग चौदह साधा मल्टिपल चॉइस क्वेश्चन डिस्कसू अब ई हॉर्निंग टॉपिक और चेहरे टॉपिक आयोजन मल्टिपल चॉइस क्वेश्चन अधिक आड्डी अद साधारण चौदह साध्य चौदह ई चाप्टर पर कूड़े तेज पर अब कृत्यम श्रद्धि क्वस्टनस नोट पढ़ी आदमी चानल का मरकर चानल सब्सक्रैब अब नमुक टॉपिके कड़क हॉर्निंग ई चित्र का हॉर्निंग ऑपरेशन रीति अब इनको नमुक डीटेलड चाप्टर पर नोक हॉर्निंग इज ए सूपर फिनिशिंग ऑपरेशन नु हॉर्निंग सूपर फिनिशिंग ऑपरेशन प्रिसिशन फिनिशिंग ऑपरेशन कैरिड आउट यूसिंग अब्रासीव स्टिक्स फॉर द रिमूवल ऑफ स्टॉक फ्रॉम मेटालिक और नॉन मेटालिक सर्फेसेस अब्रासीव स्टिक्स उपयोगी नामे मेटल रिमूव लापिंग पड़ी अब्रासीव ग्रेन्स उपयोगी नाम मेटल रिमूव इवे नामे यूस अब्रासीव स्टिक्स यूस अब अब्रासीव ग्रेन्स बोंड स्टिकि रूप नाम अब्रासीव स्टिक्स चित्र नोकिया मनसू अब चित्र का अब्रासीव स्टिक अब्रासीव ग्रेन्स तमें बोंडी अब्रासीव स्टिक पर अब अब्रासीव स्टिक्स उपयोगी मेटालिक अलग नॉन मेटालिक सर्फस मेटल रिमूव सूपर फिनिशिंग ऑपरेशन प्रोसेस नामे हॉर्निंग पर अब ई हॉर्निंग दिस प्रोसेस प्रोड्यूस हाई सर्फस फिनिश ई प्रोसेस हाई सर्फस फिनिश प्रोड्यूस नाम सूपर फिनिशिंग ऑपरेशन आयोजा हाई सर्फस फिनिश ऑब्टेन कहूँ करक्ट्स द प्रोफाइल्स ऑफ सिलिंड्रिकल सर्फसेस सिलिंड्रिकल सर्फसिन्टे प्रोफाइल करक्ट मीन्स अगर शेप करक्ट सिलिंड्रिकल सर्फस नम्बर प्रोड्यूस करक्ट सिलिंड्रिकल आवण अब सिलिंड्रिकल शेप करक्ट प्रोफाइल करक्ट रिमूव्स टेपर टेपर मेटो अब टाइपिंग मिस्टेक रिमूव्स टेपर टेपर रिमूव नाम हॉल के प्रोड्यूस समय अब टेपर आवाज़ साध्यत अब टेपर के एंतुन अब इन ई प्रोसेस नाम उद्देशिक अब हॉर्निंग प्रोसेस नाम उद्देशिक क्यों प्रोड्यूस हाई सर्फस फिनिश प्रोड्यूस करक्ट प्रोफाइल ऑफ सिलिंड्रिकल सर्फस प्रोफाइल करक्ट अदे रिमूव्स टेपर अब इत्र क्यों ई हॉर्निंग प्रोसेस नाम उद्देशिक अवेट हॉर्निंग प्रोसेस नाम अब नमक वर्किंग प्रिंसीपल नोक द हॉर्निंग टूल और हॉर्निंग टूल वित् अब्रासीव्स माउंटेड ऑण इट अब्रासीव मौं अब्रासीव स्टिक्स नाम उपच्च इट ईस हेलड ऑण ए स्पिंडल ऑफ मेषीन अशीन स्पिंडल घड़ीपुर विच कैन बी रोटेट इन इट्स आक्सस् अब स्वंत आक्सी रोटेट और मेषीन स्पिंडल टू घड़ी हॉर्निंग टूल अब्रासीव स्टिक्स मौं अब रोटेटू आस द स्पिंडल स्पिंडल रोटेट ए रेसिप्रोकेटिंग मोशन ईस् गिवन टू द टूल रेसिप्रोकेटिंग मोशन ना टूलि को अब ना ड्रिलिंग मशीन वर्क ड्रिल चेक करना स्पिंडल ने रेसिप्रोकेटिंग मोशन को अब हॉर्निंग मशीन वर्क अलग हॉर्निंग ऑपरेशन द सर्फस प्रोड्यूस्ड विल हैव ए क्रॉस हैच्ड पैटर्न अवे सर्फस क्रॉस हैच्ड पैटर्न आर इमेज दिस पैटर्न ऑफ द सर्फस टेक्सचर प्रोवाइड्स ए बेटर लूब्रिकेशन इन सिलिंड्रिकल बोर्स ना साधारण एंत सिलिंड्रिकल सर्फस इंटरनल सिलिंड्रिकल सर्फस नाम हॉर्निंग अब साधारण ऑटोमोबाइल इंजिन्स सिलिंडे नो हॉर्निंग ऑपरेशन अब अगर चयब क्रॉस हैच्ड पैटर्न अब ई पैटर्न प्रत्येक ऑयल रिटेंशन प्रॉपर्टी कूड़ल अब ऑयल ने आ सर्फस निर्तान्ल कहव कूड़ा अब लूब्रिकेशन हेलप अब द पैटर्न ऑफ द सर्फस टेक्सचर प्रोवाइड्स बेटर लूब्रिकेशन इन सिलिंड्रिकल बोर्स सिलिंड्रिकल हॉल बेटर लूब्रिकेशन प्रोवाइड हॉर्निंग मुखेन सर्फस इन नमुक आ पैटर्न नोक ई चित्र का सिलिंडर इनर सैडा का अब अगर हॉर्निंग शेष पैटन नाम का अब अगर ग्राफिकल रिप्रसेंटेशन का अब ई सर्फस प्रत्येक इन लूब्रिकेटिंग प्रॉपर्टी अब ऑयल रिटेंशन प्रॉपर्टी वाले कूड़ल अब नमक हॉर्निंग ऑपरेशन एन वीडियो कहटे बाकी नोक
അപ്പോൾ ഈ കാണുന്നത് ഒരു ഓട്ടോമൊബൈൽ സിലിണ്ടറിനെ ഓട്ടോമൊബൈൽ എഞ്ചിൻ സിലിണ്ടറിനെ ഹോണിംഗ് ചെയ്യുന്നതാണ്. ഹോണിംഗ് ടൂളിനെ ആ സിലിണ്ടറിൻ്റെ ബോറിലേക്ക് ഇറക്കി വെക്കുന്നു. അതിനുശേഷം നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ റോട്ടറി മോഷനും റെസിപ്രോക്കേറ്റിംഗ് മോഷനും ഒരേ സമയത്ത് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ പ്രൊവൈഡ് ചെയ്യുന്നത് പവർ സ്ട്രോക്കിംഗ് ആണ്. പവർ സ്ട്രോക്കിങ്ങും മാനുവൽ സ്ട്രോക്കിംഗ് നമ്മൾ തുടർന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇവിടെ കൊടുക്കുന്നത് പവർ സ്ട്രോക്കിംഗ് ആണ്. ഇവിടെ അതിനോടൊപ്പം തന്നെ എന്ത് കൊടുക്കുന്നുണ്ട്, കട്ടിംഗ് ഫ്ലൂയിഡ് ആഡ് ചെയ്യുന്നുണ്ട്. ചിപ്സിനെ ഈസി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിംഗ് ഫ്ലൂയിഡ് ഇവിടെ ആഡ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഹോണിംഗ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഹോണിംഗ് ഓപ്പറേഷൻ എങ്ങനെ നടക്കുന്നുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്താണെന്ന്, ഓപ്പറേഷൻ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഈ ഹോണിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് നോക്കാം. ഹോണിംഗ് ഈസ് യൂസ്ഡ് ഫോർ ഫിനിഷിംഗ് ഓഫ് ബോർസ് ഇൻ ഫെറസ് ആൻഡ് നോൺ ഫെറസ് മെറ്റൽസ്. ഫെറസ് നോൺ ഫെറസ് മെറ്റൽസിലെ വലിയ ഹോളുകളെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സൂപ്പർ ഫിനിഷിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോണിംഗ് യൂസ് ചെയ്യുന്നത്. ഹോണിംഗ് ക്യാൻ ബി ഡൺ ഇൻ ഹാർഡൻഡ് ഓർ അൺഹാർഡൻഡ് സ്റ്റേറ്റ്. ഹോണിംഗ് നമുക്ക് എന്താ ഹാർഡൻഡ് ആയിട്ടുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ അൺഹാർഡൻഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നമുക്ക് ഹോണിംഗ് ചെയ്യാൻ കഴിയും. ബോർസ് ഓഫ് എനി സൈസ്, ഏത് സൈസിലുള്ള ഹോൾസ് വേണമെങ്കിലും ചെയ്യാം. ലെങ്ത്, ബ്ലൈൻഡ് ഡോർ ത്രൂ ടാൻഡം ഓർ ഇൻറ്ററപ്റ്റഡ് സർഫസ് ക്യാൻ ആൾസോ ബി ഹോൺഡ്. ഏത് ടൈപ്പിലുള്ള, അതായത് ടാൻഡം ആയിട്ടുള്ള ഹോളാണെങ്കിലോ വലിയ ലെങ്ത് ആയിട്ടുള്ള ഹോളാണെങ്കിലോ ബ്ലൈൻഡ് ഹോളാണെങ്കിലോ, അതായത് ഫുള്ള് ഡ്രില്ല് ചെയ്ത് പോകാത്ത ഹോളിനെ ബ്ലൈൻഡ് ഹോൾ എന്ന് പറയുന്നത്, അതോടൊപ്പം തന്നെ ത്രൂ ഹോളാണെങ്കിലോ ഏത് ഡയമീറ്റർ ഉള്ള ഹോൾ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹോണിംഗ് ഓപ്പറേഷൻ ചെയ്ത് ഫിനിഷ് ചെയ്യാൻ കഴിയും. ഇനി ഹോണിംഗ് ക്യാൻ ബി ക്യാരീഡ് ഔട്ട് ഓൺ എ ഡ്രില്ലിംഗ് ഓർ അതർ മെഷീൻ. ഹോണിംഗ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡ്രില്ലിംഗ് അല്ലെങ്കിൽ അതുപോലെയുള്ള മെഷീൻസിൽ ചെയ്യാം. ഹാവ് അറേഞ്ച്മെൻറ്റ് ഫോർ റോട്ടറി ആൻഡ് റെസിപ്രോക്കേറ്റിംഗ് മോഷൻ സൈമൾട്ടേനിയസ്ലി. ഇവിടെ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ, എന്നാൽ റോട്ടറി മോഷനും റെസിപ്രോക്കേറ്റിംഗ് മോഷനും ഒരേ സമയത്ത് നടക്കുന്ന ഏത് മെഷീനിലും നമുക്ക് എന്ത് ചെയ്യാം, ഹോണിംഗ് ചെയ്യാം. റോട്ടറി മോഷൻ ക്യാൻ ബി ഗിവൺ ബൈ എ സ്പിൻഡിൽ. റോട്ടറി മോഷൻ നമുക്ക് എന്താ, ഒരു സ്പിൻഡിൽ ഉപയോഗിച്ച്, സ്പിൻഡിൽ മോട്ടോർ ഉപയോഗിച്ച് കറങ്ങുന്ന സ്പിൻഡിൽ വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റോട്ടറി മോഷൻ പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. റെസിപ്രോക്കേറ്റിംഗ് മോഷൻ നമുക്ക് എയ്തർ ബൈ ഹാൻഡ് മാനുവലി ചെയ്യാം, ഡ്രില്ല് മെഷീനിൽ ചെയ്യുന്നത് പോലെ, ഓർ ബൈ പവർ, ഒരു മോട്ടോർ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അഡീഷണൽ പവർ ഉപയോഗിച്ചുകൊണ്ടോ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ട്രോക്ക് കൊടുക്കാൻ കഴിയും, റെസിപ്രോക്കേറ്റിംഗ് മോഷൻ കൊടുക്കാൻ കഴിയും. ഫോർ മാസ് പ്രൊഡക്ഷൻ സ്പെഷ്യൽ ഹോണിംഗ് മെഷീൻസ് ആർ യൂസ്ഡ്. മാസ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഹോണിംഗ് മെഷീൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു മോഷൻ കൊടുക്കുന്നത്, റെസിപ്രോക്കേറ്റിംഗ് മോഷൻ കൊടുക്കുന്നത് മാനുവലായിട്ടും കൊടുക്കാം, പവർ ഉപയോഗിച്ചും കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനനുസരിച്ച് നമുക്ക് ഈ ഹോണിംഗ് ഓപ്പറേഷൻ രണ്ടായിട്ട് തരംതിരിക്കാം. മെത്തേഡ്സ് ഓഫ് ഹോണിംഗ്, ഇപ്പോഴും ഹോണിംഗ് മെത്തേഡ്സ് ആണ്. ഒന്നാമത്തത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാനുവൽ സ്ട്രോക്കിംഗ്. മാനുവൽ സ്ട്രോക്കിംഗ് ഈസ് പ്രിഫേർഡ് ഫോർ ലാർജ് ക്വാണ്ടിറ്റീസ് വെൻ ടോളറൻസ് ആർ എക്സ്ട്രീംലി ക്ലോസ്. അതായത് വളരെ ചെറിയ എമൗണ്ട് മെറ്റൽ മാത്രമേ നമുക്ക് റിമൂവ് ചെയ്യാനുള്ളൂ അങ്ങനെയുണ്ടെങ്കിൽ. അതോടൊപ്പം തന്നെ ലാർജ് ക്വാണ്ടിറ്റീസിൽ ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് മാനുവൽ സ്ട്രോക്കിംഗ് ആണ് ചെയ്യുന്നത്. അതായത് അവിടുത്തെ റെസിപ്രോക്കേറ്റിംഗ് മോഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ബൈ ഹാൻഡ് ആണ്. മെനി ഓപ്പറേറ്റേഴ്സ് പ്രിഫർ ദിസ് ബിക്കോസ് ഓഫ് ഫ്ലെക്സിബിലിറ്റി ഇൻ ഓപ്പറേഷൻ. അതായത് ഓപ്പറേഷനിലെ ഫ്ലെക്സിബിലിറ്റി കൊണ്ട് തന്നെ സാധാരണ എന്ത് ഓപ്പറേറ്റേഴ്സ് എന്താണ് മാനുവൽ ഹോണിംഗ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള ഡെപ്തിൽ ചെയ്യാം, അങ്ങനെയുള്ള ഓപ്പറേഷണൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഓപ്പറേറ്റേഴ്സ് സാധാരണ പ്രിഫർ ചെയ്യുന്നത് മാനുവൽ സ്ട്രോക്കിംഗ് ആണ്. ദിസ് എലിമിനേറ്റ്സ് ദ യൂസ് ഓഫ് എക്സ്പെൻസീവ് ഫിക്സ്ചർ ടു ഹോൾഡ് ദ വർക്ക്. അപ്പോൾ മാനുവൽ സ്ട്രോക്കിംഗ് ആണെങ്കിൽ നമുക്ക് എക്സ്പെൻസീവ് ഫിക്സ്ചറിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പവർ സ്ട്രോക്കിംഗ് ആണെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഫിക്സ്ചറുകളൊക്കെ വേണ്ടി വരും ഹോൾഡ് ചെയ്യാനും, അതോടൊപ്പം തന്നെ ടൂളിനെ ഗൈഡ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാനും വ്യത്യസ്ത ഫിക്സ്ചറുകളൊക്കെ വേണ്ടി വരും. പക്ഷേ നമ്മളെന്താ മാനുവൽ സ്ട്രോക്കിംഗ് ആണെങ്കിൽ പ്രത്യേകിച്ച് ഫിക്സ്ചറുകളൊന്നും തന്നെ ആവശ്യമായി വരുന്നില്ല. ജോബ്സ് ക്യാൻ ബി ക്വിക്കലി ചേഞ്ച്ഡ് ഫ്രം വൺ ടൈപ്പ് ടു അനദർ. നമുക്ക് എന്ത് ചെയ്യാം, വളരെ പെട്ടെന്ന് തന്നെ ജോബ്സിനെ മാറ്റി മാറ്റി സെറ്റ് ചെയ്യാൻ കഴിയും. ജോബ്സ് ക്യാൻ ബി റിവേഴ്സ്ഡ് ഫ്രം എൻഡ് ടു എൻഡ് ഫോർ ആക്യുറേറ്റ് ഹോണിംഗ് ആൻഡ് കറക്ഷൻ. ജോബ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിവേഴ്സ് ചെയ്യാൻ പറ്റും. അതായത് ഒരു പർട്ടിക്കുലർ ലെങ്തിൽ ഒരു ത്രൂ ഹോളിൽ നമ്മൾ ഹോണിംഗ് ചെയ്യുകയാണെന്ന് വെക്കുക, ഒരു പർട്ടിക്കുലർ ലെങ്ത് ചെയ്തതിന് ശേഷം നമുക്ക് ജോബിനെ തിരിച്ചു വെച്ചിട്ട് അതർ സൈഡിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചെയ്യാം. അപ്പോൾ ആക്യുറേറ്റ് ഹോണിംഗ് നമുക്ക് ചെയ്യാൻ കഴിയും, മാനുവൽ സ്ട്രോക്കിംഗിൽ ചെയ്യാൻ കഴിയും. ദ സ്ട്രോക്ക് ലെങ്ത് ക്യാൻ ബി ആൾട്ടേർഡ് ഡിപ്പെൻഡിങ് ഓൺ ദ ആക്ച്വൽ റിക്വയർമെൻറ്റ്. അതായത് നമുക്ക് സ്ട്രോക്ക് ലെങ്ത് എന്തുമാത്രം ഡെപ്ത് വേണമെന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം റിക്വയർമെൻറ്റ് അനുസരിച്ച് ഓഫ് ദ ഇൻഡിവിജ്വൽ വർക്ക് പീസ്. ഓരോ വർക്ക് പീസിനും അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രോക്ക് ലെങ്ത് നമുക്ക് തീരുമാനിക്കാൻ സെറ്റ് ചെയ്യാൻ കഴിയും. ദ ടൂൾ യൂസ്ഡ് ഫോർ മാനുവൽ സ്ട്രോക്കിംഗ് കൺസിസ്റ്റ് ഓഫ് എ മാൻഡ്രിൽ. ഒരു മാനുവൽ സ്ട്രോക്കിങ്ങിന് ഉപയോഗിക്കുന്ന ടൂളിന് ഒരു മാൻഡ്രിൽ ഉണ്ടാവും. ആ മാൻഡ്രിലിനകത്താണ് ഇത് ടൂൾ വരുന്നത്. ആൻ അബ്രാസീവ് സ്റ്റോൺ വിത്ത് ഹോൾഡർ, അതിനകത്താണ് നമ്മൾ അബ്രാസീവ് സ്റ്റോൺസ് അറ്റാച്ച് ചെയ്യുന്നത്. എ പെയർ ഓഫ് ഷൂസ്, പെയർ ഓഫ് ഷൂസ് ഉണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അതിനെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. മെയ്ഡ് ഓഫ് വെയർ റെസിസ്റ്റൻ്റ് മെറ്റീരിയൽ, തേഞ്ഞ് പോകാത്ത മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയ ഷൂസ് ഉണ്ട്. വിത്ത് റെസ്പെക്ട് ടു ദ വർക്ക് പീസ് മെറ്റീരിയൽ, വർക്ക് പീസ് മെറ്റീരിയൽ അനുസരിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഷൂസും അബ്രാസീവ് സ്റ്റോൺസും ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്ന ചിത്രമാണ് എന്തൊരു മാനുവൽ സ്ട്രോക്കിങ്ങിന് ഉപയോഗിക്കുന്ന, മാനുവൽ സ്ട്രോക്കിംഗ് വഴി വർക്ക് ചെയ്യുന്ന ഒരു ഹോണിംഗ് ടൂളിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഒരു മാൻഡ്രിൽ ഉണ്ടാവും, മാൻഡ്രിലിനകത്ത് എന്തുണ്ട്,
ഹോൾഡേഴ്സ് ഉണ്ട്. ആ ഹോൾഡറിനകത്ത് സ്റ്റോൺ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷൂസും വെച്ചിട്ടുണ്ട്. അതായത് ഷൂസിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്തിനാണ്? കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എ വെഡ്ജ് കൺട്രോൾസ് ദ ഫീഡിങ് ഓഫ് ദ അബ്രാസീവ് സ്റ്റോൺ. അതൊരു വെഡ്ജ് ഷേപ്പിൽ വെച്ചിട്ടുണ്ട്. അതാണ് ദി അബ്രാസീവ് സ്റ്റോൺസിനെ, ഫീഡിങ്ങിനെ കൺട്രോൾ ചെയ്യുന്നത്. ദ ഷൂ സ്റ്റെബിലൈസേഴ്സ് ആൻഡ് ഗൈഡ് ദ ടൂൾ ഇൻ വർക്ക് പീസ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഷൂവിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ടൂളിനെ ഗൈഡ് ചെയ്യുക, അതിൻ്റെ വർക്കിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് എന്ത് മാനുവൽ സ്ട്രോക്കിംഗ് എന്ന് പറയുന്നത്. സ്ട്രോക്ക് ഈസ് പ്രൊവൈഡ് ബൈ ഹാൻഡ്, അതാണ് എന്ത് മാനുവൽ സ്ട്രോക്കിംഗ് എന്ന് പറയുന്നത്. ഇനി പവർ സ്ട്രോക്കിംഗ് ആണ്. പവർ സ്ട്രോക്കിംഗ് ഈസ് യൂസ്ഡ് ഫോർ ഹോണിങ് ആൾ ടൈപ്പ് ഓഫ് വർക്ക് പീസ്. എല്ലാ ടൈപ്പ് വർക്ക് പീസിലും നമുക്ക് എന്ത് ചെയ്യാം? പവർ സ്ട്രോക്കിംഗ് യൂസ് ചെയ്യാം. പവർ സ്ട്രോക്കിംഗ് മേ പ്രൂവ് ടു ബി എക്കണോമിക്കൽ, പെർട്ടിക്കുലർ ഇൻ കേസ് ഓഫ് സ്മാൾ പാർട്സ്. ചെറിയ പാർട്ടുകളെയൊക്കെയാണ് ഹോണിങ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്താണ്? പവർ സ്ട്രോക്കിംഗ് ആണ് എക്കണോമിക്കൽ ആയിട്ട് വരുന്നത്. പവർ സ്ട്രോക്ക് ടൂൾ വിൽ ഹാവ് അബ്രാസീവ് സ്റ്റോൺസ് അറ്റ് ഈക്വൽ ഡിസ്റ്റൻസ് ആൾ അറൗണ്ട് സർക്കംഫറൻസ് ഓഫ് ദ ടൂൾ. അതായത് ഒരു പവർ ഹോണിങ് ടൂളിൻ്റെ ചുറ്റും എന്തുണ്ട്? ഈക്വൽ ഡിസ്റ്റൻസിൽ നമ്മൾ അബ്രാസീവ് സ്റ്റിക്സ് വെച്ചിട്ടുണ്ട്, അബ്രാസീവ് സ്റ്റോൺസ് വെച്ചിട്ടുണ്ട്. ആ ചിത്രം നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ദ ടൂൾസ് ആർ യൂഷ്വലി ഓഫ് എ സെൽഫ് അലൈനിങ് ടൈപ്പ് വിത്ത് ഡബിൾ യൂണിവേഴ്സൽ ജോയിൻ്റ്. അപ്പോൾ ഈ ടൂൾ എന്ന് പറയുന്നതാണ് സെൽഫ് അലൈനിങ് ടൈപ്പാണ്. ഹോളിലേക്ക് സെൽഫ് ആട്ടോമാറ്റിക്കലി അലൈൻ ചെയ്യുന്നതാണ്. ആൻഡ് രണ്ട് യൂണിവേഴ്സൽ ജോയിൻ്റ് അതിന് വേണ്ടി അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഇതൊരു പവർ സ്ട്രോക്കിന് ഉപയോഗിക്കുന്ന ഹോണിങ് ടൂൾ. അപ്പോൾ ഇതിൻ്റെ ഒരു മാൻഡ്രലുണ്ട്, അത് ഹോൾഡ് ചെയ്യാനൊരു സെറ്റപ്പ് ഉണ്ട്. അതിന് ചുറ്റും എന്താണ്? നമ്മൾ അബ്രാസീവ് സ്റ്റിക്സ് വെച്ചിട്ടുണ്ട്, ഈക്വൽ ഡിസ്റ്റൻസിൽ അബ്രാസീവ് സ്റ്റിക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിനകത്ത് രണ്ട് യൂണിവേഴ്സൽ ജോയിൻ്റ് ഉണ്ട്, ഒന്ന് ഇവിടെ ഒന്ന് പിന്നെ മുകളിൽ, രണ്ട് യൂണിവേഴ്സൽ ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിനനുസരിച്ച് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഹോളിലേക്ക് ആ ബോറിലേക്ക് ഇത് എന്ത് ചെയ്യും? അലൈൻ ചെയ്യപ്പെടും. അപ്പോൾ ഇതൊരു ഡയഗ്രമാണ്. ഇതാണ് ഒറിജിനൽ ടൂളിൻ്റെ ഫിഗർ എന്ന് പറയുന്നത്. സംടൈംസ് ഫോർ ഫൈനൽ ഫിനിഷിംഗ്, ഫൈനൽ ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് മാനുവൽ സ്ട്രോക്കിംഗ് ഈസ് എംപ്ലോയിഡ് ആഫ്റ്റർ പവർ സ്ട്രോക്കിംഗ്. പവർ സ്ട്രോക്കിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മാനുവൽ സ്ട്രോക്കിംഗ് ചെയ്യാറുണ്ട്. ഹോണിംഗ് സ്റ്റോൺസ്, ഹോണിംഗ് സ്റ്റോൺസ് കൺസിസ്റ്റ് ഓഫ് പാർട്ടിക്കിൾസ് ഓഫ് അലൂമിനിയം ഓക്സൈഡ്. നമ്മുടെ ഹോണിംഗ് സ്റ്റോൺസിൽ ഉപയോഗിക്കുന്ന അബ്രാസീവ്സ് പറയുന്നത് അലൂമിനിയം ഓക്സൈഡ്, സിലിക്കൺ കാർബൈഡ് അല്ലെങ്കിൽ ഡയമണ്ട്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന അബ്രാസീവ്സ്. ഇതിനെ എന്ത് പരസ്പര ബോണ്ട് ചെയ്തിട്ടുണ്ട്. എന്ത് ഉപയോഗിച്ചിട്ടാണ്? വിട്രിഫൈഡ് ക്ലേ, കോക്ക്, കാർബൺ മെറ്റലൊക്കെ ഉപയോഗിച്ച്. നമ്മൾ ഗ്രൈൻഡിംഗ് വീലൊക്കെ പഠിച്ച സമയത്ത് ഈ ബോണ്ടിങ്ങിനെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അതേ ബോണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ദ ഹോണിംഗ് സ്റ്റോൺസ് ഹാവ് എ പോറ സ്ട്രക്ചർ, ഒരു പോറ സ്ട്രക്ചർ ഉണ്ട്. ആൻഡ് ദിസ് ഹെൽപ്സ് ഫോർ ചിപ്പ് ക്ലിയറൻസ്. അതുകൊണ്ട് തന്നെ ചിപ്പ് ക്ലിയറൻസ് വളരെ ഈസിയാണ്. ഇതിൻ്റെ സ്ട്രക്ചർ പോറ സ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ ചിപ്പ് ക്ലിയറൻസ് ഈസിയാണ്. അതായത് ഒരു ഗ്രൈൻഡിങ് വീലിൻ്റെ അതേ ഷേപ്പ് തന്നെയാണ്, അല്ല അതേ സ്ട്രക്ചർ തന്നെയാണ്. ഷേപ്പ് എന്താണ്? ഒരു സ്റ്റിക്ക് ഷേപ്പാണ് എന്നുള്ളതേ ഉള്ളൂ വ്യത്യാസം. ദ ഗ്രിറ്റ് സൈസ് ഓഫ് അബ്രാസീവ് യൂസ്ഡ് റേഞ്ചസ് ഫ്രം 36 to 600. അതിനുപയോഗിക്കുന്ന അബ്രാസീവ്സിൻ്റെ ഗ്രിറ്റ് സൈസ് എന്ന് പറയുന്നത് 36 to 600. ഗ്രിറ്റ് സൈസ് നമ്മൾ പറയുന്ന നമ്പറിലാണ്. 36 to 600 വരെയുള്ള ഗ്രിറ്റ് സൈസിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഹോണിങ്ങിന് ഉപയോഗിക്കുന്ന അബ്രാസീവ്സ് യൂസ് ചെയ്യുന്നത്. മോസ്റ്റ് കോമൺലി യൂസ്ഡ് സൈസ് ആർ 120 to 320. 120 to 320 സൈസാണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. അബ്രാസീവിൻ്റെ സൈസ്, ഗ്രിറ്റ് സൈസ് എത്രയാണ് ഹോണിങ്ങിന് യൂസ് ചെയ്യുന്നത്? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഹോണിങ് ടൂളിൻ്റെ മോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് റോട്ടറി ആൻഡ് റെസിപ്രോക്കേറ്റിംഗ്? ഇത്രയൊക്കെയാണ് ഇതിനകത്ത് നിന്ന് പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അബ്രാസീവ്സും യൂസസും ചോദിക്കാൻ സാധ്യത, നമുക്കിനി അത് നോക്കാം. അപ്പോൾ യൂസ് ഓഫ് ഡിഫറൻറ്റ് അബ്രാസീവ്സ്, ഡിഫറൻറ്റ് അബ്രാസീവ്സ് അതിൻ്റെ യൂസും ആണ്. അപ്പോൾ ഒന്നാമത്തെ അബ്രാസീവ് അലൂമിനിയം ഓക്സൈഡ്. അലൂമിനിയം ഓക്സൈഡ് സ്റ്റീലിനെ ഹോണിങ് ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ലാപ്പിങ്ങുമായിട്ട് ഇതിന് കൺഫ്യൂഷൻ വരരുത്. ലാപ്പിങ്ങിൽ നമ്മൾ അലൂമിനിയം ഓക്സൈഡ് യൂസ് ചെയ്യുന്നത് നോൺ ഫ്രസ് മെറ്റൽസിനെ ലാപ്പിംഗ് ചെയ്യാനാണെങ്കിൽ, ഹോണിങ്ങിൽ അലൂമിനിയം ഓക്സൈഡ് യൂസ് ചെയ്യുന്നത് സ്റ്റീലിനെ ഹോണിങ് ചെയ്യാനാണ്. സിലിക്കൺ കാർബൈഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് കാസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നോൺ ഫ്രസ് മെറ്റൽസിനെ ഹോണിങ് ചെയ്യാനായിട്ടാണ് സിലിക്കൺ കാർബൈഡ് യൂസ് ചെയ്യുന്നത്. ഡയമണ്ട് യൂസ് ചെയ്യുന്നത് ടെങ്സ്റ്റൻ, സിറാമിക്സ് മുതലായവയെ ഹോണിങ് ചെയ്യാനാണ് ഡയമണ്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് മൂന്നും എഴുതി നോട്ട് ചെയ്ത് പഠിക്കുക. ഇത്രയും പോർഷൻസ് ആണ് ഇതിനകത്ത് നിന്ന് ചോദ്യങ്ങളായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളത്. അത് നമ്മൾ ആദ്യം പറഞ്ഞ ഹോണിംഗ് ടൂളിൻ്റെ മോഷൻ, അതോടൊപ്പം തന്നെ അബ്രാസീവ് സൈസ്, പിന്നെ അബ്രാസീവ്സും അതിൻ്റെ യൂസസും. ഇനി അടുത്തത് കട്ടിംഗ് ഫ്ലൂയിഡ്. നമുക്കറിയാം ഏതൊരു ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തും നമ്മൾ കട്ടിംഗ് ഫ്ലൂയിഡ് പ്രൊവൈഡ് ചെയ്യുന്നതിനാണ്. അവിടുത്തെ ഹീറ്റിനെ കൺട്രോൾ ചെയ്യാനും ചിപ്പിനെ ക്ലിയർ ചെയ്യാനായിട്ട് കട്ടിംഗ് ഫ്ലൂയിഡ് കൊടുക്കണം. അപ്പോൾ ഇവിടുത്തെ കട്ടിംഗ് ഫ്ലൂയിഡ് നോക്കാം. കട്ടിംഗ് ഫ്ലൂയിഡ്സ് ആർ യൂസ്ഡ് വൈൽ ഹോണിംഗ്. കട്ടിംഗ് ഫ്ലൂയിഡ് ഹോണിംഗ് സമയത്ത് യൂസ് ചെയ്യാറുണ്ട്. ദ മിനറൽ ഓയിൽ കോമൺലി യൂസ്ഡ് ഇൻ മെഷീനിങ് ഓപ്പറേഷൻ ഈസ് ഡൈല്യൂട്ടഡ് ഇൻ പ്രൊപ്പോർഷൻ ഓഫ് 1 part ഓഫ് ഓയിൽ ആൻഡ് 4 parts ഓഫ് കെറോസിൻ. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് എന്താണ്? മിനറൽ ഓയിലാണ്. നമ്മൾ സാധാരണ മെഷീനിങ് ഓപ്പറേഷനൊക്കെ യൂസ് ചെയ്യുന്ന മിനറൽ ഓയിലാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ അതിനെ മിക്സ് ചെയ്യുന്നൊരു വ്യത്യാസമുണ്ട്. 1 part ഓയിലും 4 part എന്താണ്? കെറോസിനെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഹോണിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ 5 കാര്യങ്ങളാണ്. അതായത് മോഷൻ ഓഫ്
ഹോണിങ് ടൂൾ, പിന്നെ എന്താണ് രണ്ട് സ്ട്രോക്കിംഗ് നമുക്കറിയാം, പിന്നെ അബ്രാസീവിൻ്റെ സൈസ്, ഗ്രിറ്റ് സൈസ്, പിന്നെ അബ്രാസീവിൻ്റെ പേരും അതിൻ്റെ യൂസും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കൂട്ടുകാർക്ക് വേണ്ടി ചാനൽ ഷെയർ ചെയ്യുക. നന്ദി.